Hi friends, assalamu alaikum. Welcome back to my channel. This is our recipe, chemmeen puttu. It's a very taste. I have a beef. It's the same method. I have a masala. ഇനി അതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം ഞാൻ ഇവിടെ മൂന്ന് മീഡിയം സവാളയാണ് എടുത്തിരിക്കുന്നത് ഈ സവാളയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പച്ചമുളകും ചേർത്ത് കൊടുക്കാം പച്ചമുളക് ഞാൻ ഇവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം സവാളയുടെ നിറം ഒന്ന് മാറിയതും നമുക്ക് അതിലോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം ഞാൻ ഇവിടെ ഒരു വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത് എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം സവാളയുടെ പച്ചമുളകൊക്കെ മാറിയിട്ടുണ്ട് ഇനി നമുക്ക് അതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇത്രയാണ് ചേർത്തിരിക്കുന്നത് എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം മിക്സ് ചെയ്യാം ഇനി നമുക്കതിലോട്ട് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം ഞാനിവിടെ അര കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് ഒരു മീഡിയം സൈസ് ചെമ്മീൻ ആയതുകൊണ്ട് ഞാനത് രണ്ട് കഷ്ണമാക്കിയിട്ടാണ് ഇട്ടിരിക്കുന്നത് അത് നമുക്ക് മസാലയിലോട്ട് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം ഉപ്പ് കുറവായി തോന്നിയുകൊണ്ട് കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട് എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം മിക്സ് ചെയ്ത ശേഷം അതിലോട്ട് കുറച്ച് വെള്ളം ഇട്ട് കൊടുക്കാം അധികം ഇടണ്ട കുറച്ച് മാത്രം മതി ചെമ്മീനിൽ നിന്ന് വെള്ളം ഇറങ്ങും കുറച്ച് കറിവേപ്പില ചേർത്ത ശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം മസാല ആവുന്ന സമയം കൊണ്ട് നമുക്ക് പുട്ടിനുള്ള മാവ് കുഴച്ചെടുത്തിട്ട് വരാം ഞാനിവിടെ രണ്ടര കപ്പ് മാവാണ് എടുത്തിരിക്കുന്നത് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത ശേഷം കുറച്ച് നേരിയ ചൂടിലുള്ള വെള്ളം ചേർത്തിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ട് വരാം പുട്ടിൻ്റെ മാവട റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് മസാല റെഡി ആയോ നോക്കാം മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട് ചെമ്മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട് ഇനി അതിലുള്ള കുറച്ചുകൂടെ വെള്ളവും കൂടി നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുത്ത സ്റ്റൗവിൽ തന്നെ കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട് ചെമ്മീൻ റോസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട് ആദ്യം ഞാൻ വെള്ളം വറ്റിച്ചിട്ടില്ല ഒരു ഇത്തിരി വെള്ളം വെച്ചിട്ടുണ്ട് ആദ്യം വറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിപ്പോവും അതിലോട്ട് കുറച്ച് മല്ലിച്ചീര ചേർത്ത് കൊടുക്കാം അപ്പോൾ ചെമ്മീൻ റോസ്റ്റും പുട്ടിൻ്റെ മാവും റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് പുട്ടുകടയിലോട്ട് ഇതെല്ലാം ഓരോന്നോരോന്നായി ചേർത്ത് കൊടുക്കാം
അപ്പം എല്ലാം ഇട്ട് കഴിഞ്ഞ് ഇനി നമുക്കത് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ പുട്ടുകൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പുട്ടുകുറ്റിയിൽ നിന്ന് എടുക്കാം. ഞാൻ ചിരട്ടപ്പുട്ടിലും ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടമാവുന്ന ഒരു ഡിഷാണിത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോ അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനിൽ കിട്ടും. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഞാനിവിടെ കട്ടൻ ചായയും ചെമ്മീൻ പുട്ടും കഴിക്കാൻ പോവാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.